കേരളത്തിലും ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ധാരാളമായി കാണുന്ന ഔഷധഗുണത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന കുറ്റിച്ചെടിയാണ് ആടലോടകം. വലിയ സസ്യപ്രകൃതി, വലുപ്പമുള്ള ഇലകൾ എന്നീ പ്രത്യേകതകളുള്ള ആടലോടകം കൂടാതെ ചെറിയ ഇലകളും ചെറിയ സസ്യപ്രകൃതിയുമുള്ള ചിറ്റാടലോടകവും നമ്മുടെ നാട്ടിൽ സുലഭമായി തന്നെ ഉണ്ടാകാറുണ്ട്. 1 മുതൽ 2 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന പ്രകൃതമാണ് വലിയ ആടലോടകത്തിനുള്ളത്. ഇതിന് ധാരാളം ശാഖകളും ഉപശാഖകളും ഉണ്ടാകും. ഇലകൾക്ക് 7 മുതൽ 15 സെന്റിമീറ്റർ നീളവും 4 മുതൽ 7 സെന്റിമീറ്റർ വീതിയുമുണ്ട്. ഔഷധ ഗുണങ്ങൾ. ആടലോടകത്തിന്റെ ഇല ഇടിച്ചു പിഴിഞ്ഞെടുത്ത നീര് തേനിൽ ചേർത്ത് വെറും വയറ്റിൽ കഴിച്ചാൽ കഫശല്യം മാറിക്കിട്ടും. ചുമശല്യം മാറാൻ ആടലോടകത്തിന്റെ ഇല വാട്ടിപ്പിഴിഞ്ഞ നീര് 1 സ്പൂൺ തേനിൽ ചേർത്ത് 4 നേരം കഴിക്കുക. ഇത് ഒരാഴ്ച കഴിക്കണം. ആടലോടകത്തിന്റെ ഇല അരിഞ്ഞതും അരിയും വറുത്ത് ശർക്കരയിലിട്ട് പൊടിച്ച് 2 സ്പൂൺ വീതം 3 നേരം കഴിച്ചാൽ വില്ലൻ ചുമ മാറും. ആടലോടകത്തിന്റെ ഇല ജീരകവും കൂട്ടി വറുത്ത് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ ചുമ ശമിക്കും. ആടലോടകത്തിന്റെ ഇല പിഴിഞ്ഞെടുത്ത നീര് കുരുമുളക് പൊടി ചേർത്ത് കഴിച്ചാൽ ഒച്ചയടപ്പ് മാറും. ആർത്തവം അധികമായാൽ 15 മില്ലി ആടലോടകത്തിന്റെ ഇലയുടെ നീരും 15 ഗ്രാം ശർക്കരയും യോജിപ്പിച്ച് ദിവസേന 2 നേരം കഴിക്കുന്നത് ഫലം ചെയ്യും. സുഖപ്രസവത്തിന് പണ്ട് ആടലോടകത്തിന്റെ വേര് അരച്ച് ഗർഭിണിയുടെ നാഭിയുടെ താഴെ പുരട്ടുന്ന പതിവുണ്ടായിരുന്നു. ആടലോടകത്തിന്റെ ഇലയുടെ നീര് വെളിച്ചെണ്ണ ചേർത്ത് കാച്ചി ചെവിയിൽ ഒഴിക്കുന്നത് ചെവി വേദനയ്ക്ക് ശമനം കിട്ടാൻ നല്ലതാണ്. കൃഷിരീതി. ആടലോടകത്തിന്റെ ശാഖകളുടെ തലപ്പത്താണ് പൂങ്കുലകൾ ഉണ്ടായി വരിക. ഏപ്രിൽ ജൂലൈ മാസങ്ങളാണ് പൂക്കാലം. വെളുപ്പ് നിറമുള്ള പൂക്കൾ ചെറുതും 2 സെന്റിമീറ്റർ നീളവും ഉള്ളതാണ്. മഴക്കാലം കഴിഞ്ഞാൽ കായ്കൾ വിളയും. കായ്ക്കുള്ളിൽ തവിട്ടു നിറമുള്ള 2-4 വിത്തുകൾ കാണാം. കമ്പ് നട്ടോ വിത്തുപാകിയോ ആണ് ആടലോടകം സാധാരണ വളർത്തിയെടുക്കുക.